إلى حضرة نبينا وحبيبنا وشفينا مصطفى محمد صلى الله عليه وسلم الفاتحة. أعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم. الحمد لله رب العالمين، الرحمن الرحيم، مالك يوم الدين، إياك نعبد وإياك نستعين، اهدنا الصراط المستقيم، صراط الذين أنعمت عليهم غير المغضوب عليهم ولا الضالين. آمين. بسم الله الرحمن الرحيم. فقلت استغفروا ربكم إنه كان غفارا. أستغفر الله العظيم، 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 أستغفر الله العظيم. جددوا إيمانكم ونبروا قلوبكم وزينوا ألسنتكم بقول لا إله إلا الله، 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 لا إله إلا الله،
لا إله إلا الله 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 يا حي يا قيوم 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 إن الله وملائكته يصلون على النبي يا أيها الذين آمنوا صلوا عليه وسلموا تسليما صلى الله على محمد صلى الله عليه وسلم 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 صلى الله على محمد صلى الله عليه وسلم
صلى الله على محمد صلى الله عليه وسلم صلى الله على محمد صلى الله عليه وسلم صلى الله على محمد صلى الله عليه وسلم صلى الله على محمد صلى الله عليه وسلم صلى الله على محمد صلى الله عليه وسلم صلى الله على محمد صلى الله عليه وسلم صلى الله على محمد صلى الله عليه وسلم صلى الله على محمد صلى الله عليه وسلم صلى الله على محمد صلى الله عليه وسلم صلى الله على محمد صلى الله عليه وسلم صلى الله على محمد صلى الله عليه وسلم صلى الله على محمد صلى الله عليه وسلم اللهم صل صلاة كاملة وسلم سلاما تاما على سيدنا محمد الذي تنحل به العقد وتنفرج به القرب وتقضى به الحوائج وتنال به الرغائب وحسن الخواتم ويستسقى الغمام بوجهه الكريم على آله وصحبه في كل لمحة ونفس بعدد كل معلوم لك اللهم صل صلاة كاملة وسلم سلاما تاما على سيدنا محمد الذي تنحل به اللقد وتنفرج به القرب وتقضى به الحوائج وتنال به الرغائب وحسن الخواتم ويستسقى الغمام بوجهه الكريم على آله وصحبه في كل لمحة ونفس بعدد كل معلوم لك اللهم صل صلاة كاملة وسلم سلاما تاما على سيدنا محمد الذي تنحل به اللقد وتنفرج به القرب وتقضى به الحوائج تنال به الرغائب وحسن الخواتم ويستسقى الغمام بوجهه الكريم على آله وصحبه في كل لمحة ونفس بعدد كل معلوم لك اللهم صل على سيدنا محمد الفاتح لما أغلق والخاتم لما سبق ناصر الحق بالحق والهادي إلى صراطك المستقيم وعلى آله حق قدره ومقداره العظيم اللهم صل على سيدنا محمد الفاتح لما أغلق والخاتم لما سبق ناصر الحق بالحق والهادي إلى صراطك المستقيم وعلى آله حق قدره ومقداره العظيم اللهم صل على سيدنا محمد الفاتح لما أغلق والخاتم لما سبق ناصر الحق بالحق والهادي إلى صراطك المستقيم وعلى آله حق قدره ومقداره العظيم اللهم أنت ربي لا إله إلا أنت خلقتني وأنا عبدك وأنا على عهدك ووعدك ما استطعت وأعوذ بك من شر ما صنعت أبوء لك بنعمتك علي وأبوء بذنبي فاغفر لي فإنه لا يغفر الذنوب إلا أنت اللهم أنت ربي لا إله إلا أنت خلقتني وأنا عبدك وأنا على عهدك ووعدك ما استطعت وأعوذ بك من شر ما صنعت وأبوء لك بنعمتك علي وأبوء بذنبي فاغفر لي وإنه لا يغفر الذنوب إلا أنت اللهم أنت ربي لا إله إلا أنت خلقتني وأنا عبدك وأنا على عهدك ووعدك ما استطعت وأعوذ بك من شر ما صنعت وأبوء لك بنعمتك علي وأبوء بذنبي فاغفر لي فإنه لا يغفر الذنوب إلا أنت الصلاة والسلام عليك يا سيدي يا رسول الله خذ بيدي قلت حيلتي أدركني يا رسول الله الصلاة والسلام عليك يا سيدي يا رسول الله خذ بيدي قلت حيلتي أدركني يا رسول الله الصلاة والسلام عليك يا سيدي يا رسول الله خذ بيدي قلت حيلتي أدركني مرادي يا حبيب الله رب سبحانه وتعالى نمبر مجلس سهير كتن دعاك إجابة كتن مجلس آي الله نمي لنا قبول سيئة
ഈ മഹത്തായ മജ്‌ലിസിൽ പങ്കെടുത്ത ഇസ്തിഗ്ഫാർ ചൊല്ലിയ, ദിക്റുകളെ ചൊല്ലിയ, സ്വലാത്തുകളെ ചൊല്ലിയ എല്ലാ ആളുകൾക്കും അർഹമായ പ്രതിഫലം ദുനിയാവിലും ആഖിറത്തിലും അല്ലാഹു നൽകട്ടെ. ഓരോരുത്തരുടെ മനസ്സിലുള്ള മുറാദുകളെയും ഉദ്ദേശങ്ങളെയും ആവശ്യങ്ങളെയും ആഗ്രഹങ്ങളെയും മജ്‌ലിസിന്റെ ബർക്കത്ത് കൊണ്ട് എത്രയും പെട്ടെന്ന് അല്ലാഹു പൂർത്തിയാക്കി കൊടുക്കട്ടെ. എല്ലാ വിഷമങ്ങളെയും പ്രയാസങ്ങളെയും ബുദ്ധിമുട്ടുകളെയും പ്രതിസന്ധികളെയും ദുഃഖങ്ങളെയും സങ്കടങ്ങളെയും കടങ്ങളെയും രോഗങ്ങളെയും അല്ലാഹു മാറ്റിക്കൊടുക്കട്ടെ. ദുആ ചെയ്യാൻ പോവുകയാണ് എല്ലാവരും ആത്മാർത്ഥമായി മനസ്സിലുള്ള ഉദ്ദേശം കരുതി ആമീൻ ചൊല്ലും. അൽഹംദുലില്ലാഹ് റബ്ബിൽ ആലമീൻ. اللهم صل على رسولك سيدنا محمد وعلى آل سيدنا محمد. رحمانا يا الله، رحيما يا الله، غفورا يا الله، غفارا يا الله، مالك الملوك يا الله. ഞങ്ങളെ മജ്‌ലിസിനെ നീ കബൂലാക്കണേ യ അല്ലാഹ്. ഈ മഹത്തായ മജ്‌ലിസിൽ ഞങ്ങളെ ചൊല്ലിയ ഇസ്തിഗ്ഫാറിന്റെയും തഹ്‌ലീലിന്റെയും ദിക്റുകളുടെയും സ്വലാത്തുകളുടെയും ബർക്കത്ത് കൊണ്ട് ഞങ്ങളുടെ ജീവിതത്തിൽ സംഭവിച്ചു പോയ എല്ലാ ചെറുതും വലുതും രഹസ്യവും പരസ്യവും അറിഞ്ഞും അറിയാതെയും ചെയ്തു പോയ സർവ തെറ്റ് കുറ്റങ്ങൾ ഞങ്ങൾക്ക് വിട്ടുപുറത്ത് മാഫ് നൽകണേ അല്ലാ. തെറ്റിൽ നിന്ന് പരമാവധി മാറി നിൽക്കാനുള്ള വിട്ടു നിൽക്കാനുള്ള നല്ല മനസ്സ് നൽകണേ അല്ലാ. ഞങ്ങൾ ചെയ്യുന്ന തെറ്റിന്റെ കാഠിന്യം കണ്ട് ഞങ്ങൾക്ക് നീ ബലാ നൽകല്ലേ അല്ലാ. മുസീബത്ത് ഇറക്കല്ലേ അല്ലാ. മാരകമായ രോഗങ്ങൾ നൽകല്ലേ അല്ലാ. അപകടങ്ങൾ ദുരന്തങ്ങൾ നൽകല്ലേ അല്ലാ. ദാരിദ്ര്യം നൽകല്ലേ അല്ലാ. സാമ്പത്തിക മാന്ദ്യം നൽകല്ലേ അല്ലാ. ടെൻഷന് നൽകല്ലേ അല്ലാ. കൊടുക്കല്ലേ ഞങ്ങളെ ഒരു സ്ഥലത്തും നീ കൊടുക്കല്ലേ അല്ലാ. ഫളിയത്തിലാക്കല്ലേ അല്ലാ. പടച്ചവനെ, ഈ മഹത്തായ മജ്‌ലിസിൽ എന്ത് ഉദ്ദേശം കരുതി ഈ മജ്‌ലിസിൽ പങ്കെടുത്തവരുണ്ടോ നീ ഏറ്റെടുക്കണേ അല്ലാ. ഓരോരുത്തരുടെ മനസ്സിലുള്ള സർവ മുറാദുകളെ നീ ഹാസിലാക്കി കൊടുക്കണേ അല്ലാ. എല്ലാ ഉദ്ദേശങ്ങളും നീ പൂർത്തിയാക്കി കൊടുക്കണേ അല്ലാ. എല്ലാ ആഗ്രഹങ്ങളും നീ നടത്തി കൊടുക്കണേ അല്ലാ. എല്ലാ വിഷമങ്ങളും നീ തീർത്തു കൊടുക്കണേ അല്ലാ. എല്ലാ ടെൻഷനുകളും നീ മാറ്റി കൊടുക്കണേ അല്ലാ. എല്ലാ കണങ്ങളും നീ വീട്ടി കൊടുക്കണേ അല്ലാ. എല്ലാ രോഗങ്ങൾക്ക് നീ ശമനം നൽകണേ അല്ലാ. പടച്ചവനെ, ഞങ്ങളുടെ ജീവിതത്തിൽ, ഞങ്ങളുടെ ജോലികളിൽ, ഞങ്ങളുടെ കച്ചവടങ്ങളിൽ, ഞങ്ങളുടെ ബിസിനസ്സുകളിൽ, ഞങ്ങളുടെ കൃഷികളിൽ, ഞങ്ങളുടെ തോട്ടങ്ങളിൽ, ഞങ്ങളുടെ വീടുകളിൽ, ഞങ്ങളുടെ ഭാര്യ മക്കളിൽ, ഞങ്ങളുടെ മാതാപിതാക്കളിൽ, ഞങ്ങളുടെ കൂട്ടുകുടുംബത്തിൽ, ഞങ്ങളുടെ ജ്യേഷ്ഠാനുജന്മാരിൽ, ഞങ്ങളുടെ സഹോദര സഹോദരിമാര്, പെങ്ങന്മാര്, കുടുംബക്കാര്, ഉസ്താദന്മാര്, ശിഷ്യന്മാര്, ദുആ കൊണ്ട് ഏൽപ്പിച്ചവർ, ഞങ്ങളുടെ വാഹനങ്ങളിൽ നീട്ടുന്ന സർവത്തിനും ധാരാളം ഖൈറും ബർക്കത്തും ചൊരിഞ്ഞു തരണേ അല്ലാ. ഐശ്വര്യം നൽകണേ അല്ലാ. ഇസ്സത്ത് നൽകണേ അല്ലാ. സമാധാനം നൽകണേ അല്ലാ. റാഹത്ത് നൽകണേ അല്ലാ. ആഫിയത്ത് നൽകണേ അല്ലാ. പടച്ചവനെ, ഞങ്ങളുടെ മനസ്സിൽ ഒരുപാട് പ്രയാസങ്ങളുണ്ട്, ഒരുപാട് വിഷമങ്ങളുണ്ട്, ഒരുപാട് ബുദ്ധിമുട്ടുകളുണ്ട്, ഒരുപാട് കഷ്ടപ്പാടുകളുണ്ട്, ഒരുപാട് പ്രതിസന്ധികളുണ്ട്, ഒരുപാട് രോഗങ്ങളുണ്ട്, ഒരുപാട് കടങ്ങളുണ്ട്. അതെല്ലാം മജ്‌ലിസിന്റെ ബർക്കത്തുകൊണ്ട് എല്ലാം നീ മാറ്റിത്തരണേ അല്ലാ. പടച്ചവനെ, ജോലിയില്ലാത്തൊരുപാട് ആളുകള് നമ്മുടെ കൂട്ടത്തിലുണ്ട്, കുടുംബത്തിലുണ്ട്, ദുആ കൊണ്ട് ഏൽപ്പിച്ചവരുണ്ട്. ജോലിയില്ലാതെ കഷ്ടപ്പെടുന്നവർക്ക്, വിഷമം അനുഭവിക്കുന്നവർക്ക് ഖൈറായി നല്ല ജോലിയും അനുയോജ്യമായ നല്ല ജോലിയും നല്ല ശമ്പളവും നൽകണേ അല്ലാ. വീടില്ലാത്തവർക്ക് നീ ഖൈറായ വീട് നൽകണേ അല്ലാ. കാലങ്ങളായി വീടിന്റെ പണി തുടങ്ങിയ ആളുകളുണ്ട്, ഇതുവരെ പൂർത്തിയായിട്ടില്ല എന്ന് പറഞ്ഞവരുണ്ട്. പടച്ചവനെ, നീ പൂർത്തിയാക്കി കൊടുക്കണേ അല്ലാ. ഒരു തടസ്സവും ഒരു മുടക്കവും നൽകല്ലേ അല്ലാ. മക്കളില്ലാത്ത ഒരുപാട് ആളുകളുണ്ട്, ദുആ കേൾപ്പിച്ചവരുണ്ട്. കാലങ്ങളായി 10 വർഷമായി, 20 വർഷമായി, 25 വർഷമായി, ഇതുവരെ മക്കളുണ്ടായിട്ടില്ല. ഒരുപാട് ചികിത്സകൾ നടത്തി, പക്ഷേ ഒരു ഉപകാരവും ഒരു മൻഫഅത്തും ഉണ്ടായിട്ടില്ല. ഉസ്താദേ, ദുആ ചെയ്യണമെന്ന് അറിയിച്ചവരുണ്ട്. പടച്ചവനെ, മക്കളില്ലാത്തവർക്ക് നീ സ്വാലിഹികളായ മക്കളെ എത്രയും പെട്ടെന്ന് നീ നൽകണേ അല്ലാ.
ഞങ്ങളുടെ മക്കളെ ദുനിയാവിലും ആഖിറത്തിൽ ഉപകരിക്കുന്ന സ്വാലിഹീങ്ങളായ മക്കളാക്കണേ അല്ലാ. ഗർഭിണികളായ സഹോദരിമാർക്ക് സ്ത്രീകൾക്ക് നീ സുഖപ്രസവം നൽകണേ അല്ലാ. ഒരു ബുദ്ധിമുട്ടും ഒരു പ്രയാസം ഒരു അപകടവും ഒരു വിഷമവും നൽകല്ലേ അല്ലാ. പെട്ടെന്ന് ഞങ്ങളെ നീ മരിപ്പിക്കല്ലേ അല്ലാ. പെട്ടെന്ന് സംഭവിക്കുന്ന മരണങ്ങളിൽ നിന്ന് കാക്കണേ അല്ലാ. അപകട മരണങ്ങൾ ദുരന്തങ്ങളിൽ നിന്ന് കാത്തുരക്ഷിക്കണേ അല്ലാ. കീറിമുറിക്കുന്ന മരണങ്ങളിൽ നിന്ന് കാക്കണേ അല്ലാ. ഭാര്യ മക്കള് കൂട്ടുകുടുംബക്കാര് മാതാപിതാക്കൾ വേണ്ടപ്പെട്ടവർ എത്തിയമാകുന്ന മരണം നൽകല്ലേ അല്ലാ. മാരകമായ രോഗങ്ങളിൽ നിന്ന് കാക്കണേ അല്ലാ. ക്യാൻസർ അടക്കമുള്ള മാരകവ്യാധികളിൽ നിന്ന് പഠിച്ചവനെ ഞങ്ങളും ഞങ്ങളുമായി ബന്ധപ്പെട്ടവരെ നീ കാത്തുരക്ഷിക്കണയല്ല. ഞങ്ങളെ കുടുംബക്കാരെ ഭാര്യ മക്കളെ കാക്കണയല്ല. ഉസ്താദ്മാരെ ശിഷ്യന്മാരെ കാക്കണയല്ല. ദുആ കൊണ്ട് ഏൽപ്പിച്ചവരെ കാക്കണയല്ല. ഞങ്ങളെ സ്നേഹിക്കുന്നവരെ നീ കാക്കണയല്ല. ഈ മജ്‌ലിസിൽ പങ്കെടുത്തവരെ നീ കാക്കണയല്ല. ഞങ്ങളെ ശരീരത്തിന്റെ ഒരു ഭാഗത്ത് പോലും നീ ക്യാൻസർ നൽകല്ലേയല്ല. ഞങ്ങളറിയാത്ത രോഗങ്ങൾ ഞങ്ങളെ ശരീരത്തിന്റെ ഉള്ളോ പുറത്തോ ഉണ്ടെങ്കിലും മജ്‌ലിസിന്റെ ബർക്കത്ത് കൊണ്ട് ഈ സമയം അത് നീ ഞങ്ങൾക്ക് നീ ആജലായ കമിലായ ശിഫാ നൽകണേയല്ല. എല്ലാ രോഗങ്ങളെയും നീ മാറ്റിത്തരണേയല്ല. കീറിമുറിക്കുന്ന രോഗങ്ങളിൽ നിന്ന് ഞങ്ങളെ നീ കാത്തു സലാമത്താക്കണയല്ല. ഹോസ്പിറ്റലും വെന്റിലേറ്ററിലും ഐസിയുവിലും കാലാകാലം കിടക്കുന്ന രോഗം നൽകി ഞങ്ങളെ നീ പരീക്ഷിക്കല്ലേയല്ല. പടച്ചവനെ, തലവേദന കൊണ്ട് കഷ്ടപ്പെടുന്നവരുണ്ട്, കണ്ണ് വേദന, മൂക്ക് വേദന, ചെവി വേദന, പല്ല് വേദന, നെഞ്ച് വേദന, കൈകാല് വേദനകൾ, കൈകാല് കടച്ചല്, ഊരവേദന, മുട്ടവേദന, സർവ വേദനകളിൽ നിന്ന് ഞങ്ങളെ നിന്നെ രക്ഷപ്പെടുത്തണയല്ല. ഒരു വേദനയും ഇല്ലാതെ ജീവിക്കാനുള്ള വലിയ തൗഫീക്ക് നൽകണയല്ല. സിഹർ, കണ്ണേർ, ഷൈത്വാനിയത്ത്, റൂഹാനിയത്ത് അടക്കമുള്ള സർവ ഷർറുകളിൽ നിന്ന് ഞങ്ങളെ കാക്കണയല്ല. ഞങ്ങളെ കുടുംബത്തെ കാക്കണയല്ല. ഞങ്ങളെ മാതാപിതാക്കളെ കാക്കണയല്ല. ഞങ്ങളെ ഭാര്യ മക്കളെ കാക്കണയല്ല. ഞങ്ങളെ ജ്യേഷ്ഠന്മാർ, സഹോദര സഹോദരിമാര്, പെങ്ങന്മാർ, ഉസ്താദ്മാര്, ശിഷ്യന്മാർ, ദുആകൊണ്ട് ഏൽപ്പിച്ചവർ, ഈ സഹസ്സിലുള്ളവരെല്ലാ ആളുകളെ നീ കാത്തു രക്ഷിക്കണയല്ലോ. ഞങ്ങളെ ശരീരത്തിലോ, ഞങ്ങളെ വീട്ടിലോ, ഞങ്ങളെ കുടുംബത്തിലോ, ഞങ്ങളെ ജോലിയിലോ, കച്ചവടത്തിലോ, ബിസിനസ്സിലോ, കൃഷിയിലോ, തോട്ടത്തിലോ, വാഹനത്തിലോ, സിഹറോ, കണ്ണീറോ, ഷൈത്വാനിയത്തോ, റൂഹാനിയത്തോ ഉണ്ടെങ്കിൽ ഈ മജ്‌ലിസിന്റെ ബർക്കത്തുണ്ട്. ഈ സമയം അത് വാത്തിലാക്കി തരണേയല്ലോ. പഠിച്ചവനെ, ജീവിക്കുന്ന കാലത്തോളം ഇസ്സത്തോടെ, അന്തസ്സോടെ, ആഫിയത്തോടെ, ആരോഗ്യത്തോടെ നിന്റെ ത്വാഅത്തിലായി ദീർഘായുസ്സും ആഫിയത്തും നൽകണേയല്ലോ. ഒരാളുടെ മുമ്പിൽ പോയി യാചിക്കുന്ന ഒരു ഗതികേട് ഞങ്ങൾക്ക് നീ വരുത്തല്ലേ അല്ലാ. ഒരാളുടെ മുമ്പിലും കൈനീട്ടാതെ അന്തസ്സോടെ ഇസ്സത്തോടെ ജീവിക്കാനുള്ള തൗഫീക്ക് നൽകണേ അല്ലാ. സാമ്പത്തികമായ ഒരു പ്രയാസം ഞങ്ങളെ ജീവിതത്തിൽ നീ നൽകല്ലേ അല്ല. പണത്തിന് ഒരു ബുദ്ധിമുട്ടും നീ നൽകല്ലേ അല്ല. ഞങ്ങളെ പണത്തിന് നീ ബർക്കത്ത് നൽകണേ അല്ല. ആവശ്യമായ പണം സമ്പത്ത് ആവശ്യമായ സമയത്ത് നിന്റെ ഖജനാവിൽ നിന്ന് വാരിക്കോരി നീ ഞങ്ങൾക്ക് നൽകണേ അല്ല. വരെ ഒരാളുടെ മുമ്പിലും ഞങ്ങളെ നീ പതിയത്താക്കല്ലേ അല്ല. ഞങ്ങളെ ശത്രുക്കളുടെ മുമ്പില്, ഞങ്ങളെ അസൂയക്കാരുടെ മുമ്പിൽ ഞങ്ങളെ നീ പരാജയപ്പെടുത്തല്ലേ അല്ല. നീ ഫളിയത്തിലാക്കല്ലേ അല്ല. ദുനിയാവിലും ആഖിറത്തിലും നീ ഫളിയത്താക്കല്ലേ അല്ല. ആരുമാരും സഹായിക്കാനില്ലാതെ ഖബറിലും മഹ്ശറിലും ഞങ്ങളെ നീ രക്ഷപ്പെടുത്തണേ അല്ല. ഞങ്ങളെ നീ സഹായിക്കണേ അല്ല. പഠിച്ചവനെ, ഈ മജ്‌ലിസ് നീ കബൂ, ഈ മജ്‌ലിസ് നിനക്ക് വലിയ കബൂലിയത്ത് നൽകണേ അല്ല. പെട്ടെന്നുള്ള ആജിലായ ഇജാബത്ത് നീ നൽകണയല്ല. എന്ത് ഉദ്ദേശം മനസ്സിൽ കരുതി ഈ മജ്‌ലിസിൽ പങ്കെടുത്തവരുണ്ടോ നീ വെറുതെയാക്കി കളയല്ല അല്ലാ. വലിയ ഫലം കൊടുക്കണയല്ല. വലിയ ഇജാബത്ത് നൽകണയല്ല. വലിയ സ്വീകാര്യത നീ നൽകണയല്ല. ഇതുപോലെയുള്ള മജ്‌ലിസുകളിൽ പങ്കെടുക്കുവാൻ ഞങ്ങൾക്ക് വലിയ തൗഫീക്ക് നൽകണേ അല്ല. ربنا تقبل منا انك انت السميع العليم تب علينا انك انت التواب الرحيم امين برحمتك يا ارحم الراحمين بفضلك صلى الله على محمد صلى الله على محمد صلى الله عليه وسلم صلى الله على محمد صلى الله عليه وسلم صلى الله على محمد صلى الله عليه وسلم
صلى الله على محمد صلى الله عليه وسلم صلى الله على محمد صلى الله عليه وسلم صلى الله على محمد صلى الله عليه وسلم صلى الله على محمد صلى الله عليه وسلم صلى الله على محمد صلى الله عليه وسلم اللهم صل على محمد يا رب صل عليه وسلم